ഇത് രാവിലെ 6:30 വ്യൂ ആട്ടോ. ബാൽക്കണി, ചെറിയ മഴയുണ്ട് എന്നാലും ലൈക്ക് ഇനിയൊരു 8:30 ആകുമ്പോഴത്തേക്കും പോളാരിസിലൊരു ട്രക്കിങ്ങിന് പോകണം. അത് കഴിഞ്ഞ് 11 മണിക്ക് ഞങ്ങൾ ചെക്കൗട്ട് ചെയ്ത് തിരിച്ചു പോകുന്നതാണ്. ഇന്നലെ വൈകുന്നേരത്തെ വ്യൂ ആണ് എടുത്തത്. അപ്പം മഴയുണ്ടായിരുന്നു. ഇപ്പോൾ കാലത്തൊരു 7:30 ആയിട്ടുണ്ട്. മഴയൊന്നുമില്ല, നല്ല കാറ്റുണ്ട്, പക്ഷേ നല്ല വൈബ്. തണുത്ത് വറക്കിയാട്ടോ ഞാൻ. ഇപ്പം നമ്മുടെ ഗസ്റ്റുകളൊന്നും അധികം ഇല്ല, അതുകൊണ്ട് എല്ലാ സ്ഥലവും ഏതാണ്ട് വിജനമാണ്. അതിൻ്റെ ഇടയിലാണ്. ചുറ്റും മലയാണ്. ഇതിൻ്റെ ഇടയിൽ ഇവരുടെ ടീ പ്ലാന്റേഷനാണ്. അത് ഇവരുടെ പ്രോപ്പർട്ടിയിൽ മാത്രമാണ് കേട്ടോ. ബാക്കി ഏരിയയിൽ അങ്ങനെ ടീ പ്ലാന്റേഷൻ ഞാൻ കണ്ടില്ല. നമുക്കിത് മൂന്നാറിന് വേറെ വഴിയാണ്, രത്നഗിരിയാണ്, മൂന്നാർ എത്തണ്ട. അപ്പോൾ ഇവിടെ ടീ പ്ലാന്റേഷൻസ് ഇവരുടെ ടീ പ്ലാന്റേഷൻസാണ്. ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ടീ പ്ലാന്റേഷനാണ്. പിന്നെ അതല്ലാതെ ചുറ്റും മലയാണ്, കോടയും. എന്താ പറയുക, കാലത്ത് ഇപ്പോൾ ഒരു 7:30 ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. നമുക്കിങ്ങനെ ഇവിടെ നിൽക്കാൻ തോന്നും, പോകാൻ തോന്നില്ല ഇവിടുന്ന്. സത്യമായിട്ട് എനിക്കിത് ചെക്കൗട്ട് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ വിഷമം വരുന്നത്. അങ്ങനെ ഒരു വൈബാണ്. ഓ സൂപ്പർ. സത്യം പറഞ്ഞാൽ മഴക്കാലത്ത് മൺസൂണും മൂന്നാർ എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ക്ലൈമറ്റ് ആക്കാം. മഞ്ഞുകാലത്ത് എല്ലാവരും വരുന്നില്ല. അപ്പോൾ നമ്മളൊന്ന് മൺസൂൺ വന്ന് നോക്കിയാൽ വേറൊരു ഫീൽ ശരിക്കും മൂന്നാറിൽ കിട്ടും. ഇതൊരു ഫോട്ടോയിൽ കിട്ടുന്ന ഒരു ഫീലല്ല, ശരിക്കും വീഡിയോ ആയിട്ട് എങ്ങനെ പറ്റുള്ളൂ. കാരണം തണുത്ത കാറ്റടിക്കുന്നു ടീ പ്ലാന്റേഷൻ ബാക്കിൽ. ഓ സത്യം, നമുക്ക് ലൈക്ക് ഒന്നും പറയാനില്ല. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫീലാണ്. മഞ്ഞ് പതുക്കെ ഇങ്ങനെ താഴ്ന്നിറങ്ങുകയാണ്. മഴയുണ്ട് ചെറുതായിട്ട്, പക്ഷേ ആ ഒരു ഫീലല്ല. തണുത്ത കാറ്റ് ഇങ്ങനെ അടിക്കുകയാണ്, നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇറ്റ്സ് ബ്യൂട്ടിഫുൾ, ഇമ്മെൻസ്ലി ബ്യൂട്ടിഫുൾ. ട്രീ ഹൗസ് നല്ലൊരു ആംബിയൻസ് ആയിരിക്കും കേട്ടോ. പക്ഷെ ഞങ്ങളുടെ റൂമിനും നല്ല ആംബിയൻസ് ആണ്, ഞാൻ കാണിച്ചു തന്നെ.
ഇതാണ് മൂന്നാറിലെ ഡ്രീം ക്യാച്ചർ റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം. അത്യാവശ്യം മഴയുണ്ട്. ഇതാണ് ഇവരെ പൊളാരിസ്. ഇതിൽ നമ്മളെ 400 rupees ഇവർ റൈഡ് ചെയ്യിക്കും. ഇതാണ് കേട്ടോ അതിൻ്റെ ഫ്രണ്ട് വ്യൂ. ഇവിടെ ലവ് ബേർഡ്സിനെ വെച്ചിട്ടുണ്ട്. ലവ് ബേർഡ്സ് ഉണ്ട്. ഈ പോണ്ടിൽ ഫിഷും ഉണ്ട്, ലവ് ബേർഡ്സും. പിന്നെ ഇവരൊരു ഗാർഡൻ ബാക്കിലോട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് ടീ പ്ലാന്റേഷനാണ്. ഇതിൽ മീനുണ്ട് കേട്ടോ. ലവ് ബേർഡ്സ് ഇവിടെയാണ്. റിസോർട്ടിൻ്റെ ബാക്ക് സൈഡാണ്. ഫുള്ള് ഏലത്തോട്ടങ്ങളാണ്. ആ എൻ്റെ വാണ്ടറിങ് ജൂ. വാവ്, വാണ്ടറിങ് ജൂവിന് ഇത്ര ഭംഗിയായിട്ട് ഞാൻ ഇവിടെ കാണുന്നതാണ്. ഇതാ വേറൊരു ഫ്ലവർ കേട്ടോ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ ഹായ്, പിന്നെ ഇങ്ങനെ നടക്കാൻ വഴിയുണ്ട്. ഇതിൻ്റെ പിന്നിലോട്ട് സ്ഥലങ്ങളും ഉണ്ട്. ഇതാ ഇതാണ് കേട്ടോ ഏലപ്പൂവും കായും. ഏലക്ക, ഏലക്കായ്, നമ്മൾ കഴിക്കുന്ന ഏലക്കായുടെ തോട്ടമാണിത്. സൂപ്പർ കേട്ടോ. മഴയാണ്, എന്നാലും പ്ലാവൊക്കെ ഉണ്ട്. It's best. ഇപ്പം ഞങ്ങൾ തിരിച്ച് ഡ്രീം ക്യാച്ചറിൽ നിന്ന് തിരിച്ചു പോവാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. റിസോർട്ടിൽ നിന്ന് പുറത്തേക്ക് പോലും എങ്ങോട്ടും ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഇവിടെ ശരിക്കും വൺ ഡേ സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട്. പൊലാരിസ് റൈഡിന് പറ്റിയില്ല, കാരണം മഴയാണ്. അപ്പൊ പിന്നെ പോയിട്ട് കാര്യമില്ല, കാരണം ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുകയായിരിക്കും. അപ്പൊ ഇവനൊന്നും വ്യൂ പോയിന്റ് കാണാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ പിന്നെ വരുമ്പം ചെയ്യാന്ന് വിചാരിച്ചു. നമ്മൾ ഇറങ്ങാണ്. എന്നാലും മഴ നല്ല ഒരു രസത്തിലുണ്ട്. ഇനി പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം. അപ്പൊ ശരി, ഡ്രീം ക്യാച്ചറിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഡ്രീം ക്യാച്ചറിൽ നിന്ന് പോകുന്ന വഴിയാണ്. ഇതാണ് ഇതിന്റെ സൈഡ് വ്യൂ. രണ്ട് സൈഡിലും ചെടികളൊക്കെ പിടിപ്പിച്ച് ഇതാണ് ഇറങ്ങുന്ന വീട്ടോ. സൂപ്പറാണ്. ഇത്തന്നെയുള്ള ഇറക്കമാണ്. മുകളിൽ കോടയും മഞ്ഞൊക്കെ ആയിട്ട് സൂപ്പർ വ്യൂ ആട്ടോ.